എല്ലാവർക്കും രാഹുൽസ് കെമിസ്ട്രിയിലേക്ക് സ്വാഗതം. ഞാൻ എടുക്കാൻ പോകുന്നത് സ്റ്റേറ്റ് സിലബസിന്റെ 10-ാം ക്ലാസിന്റെ കെമിസ്ട്രിയുടെ 1-ാമത്തെ ചാപ്റ്ററിന്റെ ആദ്യത്തെ ഭാഗത്തെ കുറിച്ചാണ്. നമ്മൾ കഴിഞ്ഞ 9-ാം ക്ലാസ്സിൽ പഠിച്ചിട്ടുണ്ട് ആറ്റത്തെക്കുറിച്ച്. ആറ്റത്തിനകത്ത് ന്യൂക്ലിയസ് ഉണ്ടെന്നും ആ ന്യൂക്ലിയസിനകത്ത് പ്രോട്ടോണും ന്യൂട്രോണുകളും ഉണ്ടെന്നും ന്യൂക്ലിയസിന് പുറത്തായിട്ട് ഒരുപാട് ഷെല്ലുകളുണ്ടെന്നും ആ ഷെല്ലുകളിലാണ് ഇലക്ട്രോൺസ് എപ്പോഴും ന്യൂക്ലിയസിന് ചുറ്റും റിവോൾവ് ചെയ്യുന്നത് നമ്മൾ പഠിച്ചിട്ടുണ്ട്. നമുക്ക് നോക്കാം ഓരോ ഷെല്ലായിട്ട്. ആദ്യ ഷെല്ല് കെ, പിന്നെ എൽ, എം, എൻ, അങ്ങനെ അങ്ങനെ ഷെല്ലുകളുണ്ട്, അഥവാ 1, 2, 3, 4. ഈ ഷെല്ലുകളിൽ പരമാവധി എത്ര ഇലക്ട്രോൺസ് ഉൾക്കൊള്ളും എന്നുള്ളത് നമ്മൾ എങ്ങനെ നോക്കും? അതിനാണ് ആ ഇക്വേഷൻ അല്ലെ, 2n² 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 ഇതിൽ ഒന്നിന് എന്നിന് ഓരോരോ വില കൊടുക്കുന്നതനുസരിച്ച് ഓരോരോ ഷെല്ല് നമുക്ക് നോക്കാം. 1-ാമത്തെ ഷെല്ലിന് 1 കൊടുക്കാം, 2 × 1² 2. അടുത്ത 2 കൊടുത്താലോ, 2 × 2² 8. 2 × 3² 18. 2 × 4² 4² 16 16 × 2 32 അല്ലേ. അപ്പൊ അതായത് ആദ്യ ഷെല്ലിൽ പരമാവധി 2 ഇലക്ട്രോൺസേക്കുള്ളൂ, 2-ാമത്തെ ഷെല്ലിലോ പരമാവധി 8, 3-ാമത്തേതിൽ 18, 4-ാമത്തേതിൽ 32, അടുത്ത ഉണ്ടെങ്കിൽ 50, അങ്ങനെ പോകും. ഇത് പരമാവധി കണക്കുകൾ. ശരി, നമുക്ക് ഒരു ആറ്റം എടുത്ത് നോക്കാം. ഒരു ഉദാഹരണത്തിന് അറ്റോമിക് നമ്പർ 16. അറ്റോമിക് നമ്പർ 16 എന്ന് വെച്ചാൽ ആ ആറ്റത്തിനകത്ത് 16 പ്രോട്ടോണുകളും 16 ഇലക്ട്രോൺസും കാണും. നമുക്കറിയാം ഏതൊരാറ്റവും ആറ്റം എപ്പോഴും എന്തായിരിക്കും, ന്യൂട്രൽ ആയിരിക്കും. എത്ര പോസിറ്റീവ് ചാർജ് ഉണ്ടോ അത്ര തന്നെ എന്തുണ്ടായിരിക്കും, നെഗറ്റീവ് ചാർജ് ഉണ്ടായിരിക്കും. ശരി, 16 എടുക്കാം. 16 അറ്റോമിക് നമ്പർ 16 ആണേ. സോ 16 പ്രോട്ടോണ് നമുക്കറിയാം എവിടെ ഇരിക്കാം, ന്യൂക്ലിയസിനകത്തിരിക്കാം അല്ലേ. 16 ഇലക്ട്രോൺസ് ഓരോരോ ഷെല്ലിൽ കൊണ്ടുവയ്ക്കാം. ആദ്യത്തെ ഷെല്ലിൽ 16 എണ്ണം വെക്കാൻ പറ്റൂ? ഇല്ല, മാക്സിമം 2 പറ്റൂ. സോ 2. അടുത്ത ബാക്കി എത്രയുണ്ട്, 14. 14 വെക്കാൻ പറ്റുമോ? ഇല്ല, പരമാവധി 8 വരെ വെക്കാൻ പറ്റൂ. സോ 8 വരെ വെച്ചു. ഇപ്പൊ എത്രയായി, 10 ആയി. ഇനി എത്ര ആണ്, 6 വെക്കാമല്ലോ. 6, അപ്പം 2, 8, 6. ഇങ്ങനെയാണ് എന്ത് ചെയ്യണേ, ഓരോ ആ പറഞ്ഞ 16-ാമത്തെ ആറ്റത്തിന്റെ ഇലക്ട്രോൺസ് പല പല ഷെല്ലിൽ ഇരിക്കുന്നത്. വേറെ ഉദാഹരണം നോക്കിയാ, നമുക്ക് 9 നോക്കാം. ആദ്യത്തിൽ 2, അടുത്തതിൽ 8 വെക്കണോ, വേണ്ട. കാരണം എന്താ, 8, 2, 10 ആവും. നമുക്ക് എത്ര വരെ മതി, 9 മതി. സോ 2, 7, 2, 7, 9. ഓക്കെ, നമുക്കിതാ 18 നോക്കാം. 18 2, 8, 8 എന്ന് വരും അല്ലേ, ആണല്ലോ. അടുത്ത 19 നോക്കാം. 19 2, 8. അടുത്ത ഇപ്പൊ 10 ആയി. ഇനി ബാക്കി 9. 9 ആണ് നമ്മൾ വയ്ക്കുന്നത്. കഴിഞ്ഞ വർഷം പഠിച്ചില്ലേ, നമ്മൾ എന്ത് ചെയ്യും, 8, 1 എന്ന് വയ്ക്കും അല്ലേ. 20 എടുത്താലോ, 2, 8, 10 എന്ന് എഴുതും നമ്മൾ. ഇല്ല, നമ്മൾ എന്ത് പഠിച്ചു, 8, 2 എന്ന് എഴുതണം എന്ന് പഠിച്ചു അല്ലേ. അപ്പം അതെന്തുകൊണ്ടെന്നാണ് നമ്മൾ എന്ത് ഈ വർഷം പഠിക്കാൻ പോകുന്നത് 10-ാം ക്ലാസ്സിൽ. എന്തുകൊണ്ടാണ് ഇവിടെ 9 ഇലക്ട്രോൺസ് ഇരിക്കുമായിരുന്നിട്ടും ഒരെണ്ണം അപ്പുറത്ത് പോയത്? എന്തുകൊണ്ട് ഇവിടെ 10 എണ്ണം ഇരിക്കുമായിരുന്നിട്ടും ഇവിടെ 2 എണ്ണം അപ്പുറത്ത് പോയത്? അങ്ങനെ നോക്കിയപ്പോഴാണ് ഷെല്ലിനകത്തല്ല ശരിക്കും എന്ത് ഇലക്ട്രോൺസ് ഫില്ല് ചെയ്യുന്നത്, ഷെല്ലിനകത്ത് വീണ്ടും ഷെല്ലുകളുണ്ട്, ഷെല്ലിനകത്ത് വീണ്ടും ഷെല്ലുകളുണ്ട്. ഇങ്ങനെ ഷെല്ലിനകത്തുള്ള ഷെല്ലുകളെ വിളിക്കുന്ന പേരാണ് സബ്ഷെൽ. എന്ത് വിളിക്കും, സബ്ഷെൽ. ഷെല്ലിനകത്തുള്ള ഷെല്ലുകളെ വിളിക്കുന്ന പേരാണ് എന്ത്, സബ്ഷെൽ. എന്ത് വിളിക്കും, സബ്ഷെൽ, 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 സബ്ഷെൽ. അപ്പൊ നോക്കൂ, അങ്ങനെ 4 തരം സബ്ഷെല്ലാണ് ഉള്ളത്, എസ്, പി, ഡി, എഫ്. ആരൊക്കെ, എസ്, പി, ഡി, എഫ്, എസ്, പി, ഡി, എഫ്, അങ്ങനെ 4 തരം സബ്ഷെല്ലാണ് ഉള്ളത്. ശരി, ഈ സബ്ഷെല്ലിനകത്ത് തന്നെ ഇലക്ട്രോണുകളെ കാണാൻ കഴിയുന്ന 3D സ്പേസസ് ഉണ്ട്. എന്താണ്, സബ്ഷെല്ലിനകത്ത് ഇലക്ട്രോണുകളെ കാണാൻ കഴിയുന്ന 3D സ്പേസസ് ഉണ്ട്. ഈ 3D സ്പേസസിനെ വിളിക്കുന്ന പേരാണ് ഓർബിറ്റൽ. എന്ത് വിളിക്കും, ഓർബിറ്റൽ, ഓർബിറ്റൽ. മാറിപ്പോകരുതേ, നമുക്കൊരു ഓർബിറ്റ് ഉണ്ട്, ഓർബിറ്റ് ഉണ്ട്. ഓർബിറ്റ് എന്താ, കഴിഞ്ഞ വർഷം പഠിച്ചതാ, എന്താ ഷെല്ലിന്റെ മറ്റൊരു പേരാണ് ഓർബിറ്റ് അല്ലേ. ഷെല്ലിന്റെ മറ്റൊരു പേരാണ് ഓർബിറ്റ്. ഇതെന്താണ്, ഓർബിറ്റൽ.
ഓർബിറ്റൽ എന്താണ് വ്യത്യാസം ഇലക്ട്രോണുകളെ കാണാൻ കഴിയുന്ന 3D സ്പേസിനെ വിളിക്കുന്ന പേരാണെന്ത് ഓർബിറ്റൽ ഓക്കേ അങ്ങനെ ഒരു ഓർബിറ്റലിൽ പരമാവധി രണ്ട് ഇലക്ട്രോണുകളെ ഉൾക്കൊള്ളാൻ കഴിയത്തുള്ളൂ ഒരു ഒരു ഓർബിറ്റലിൽ പരമാവധി എത്ര ഇലക്ട്രോൺസ് രണ്ട് ഇലക്ട്രോൺസുകളെ ഉൾക്കൊള്ളാൻ കഴിയത്തുള്ളൂ മറക്കരുത് ഇലക്ട്രോണുകളെ കാണാൻ കഴിയുന്ന 3D സ്പേസസ് ആണെന്ത് ഓർബിറ്റൽ അങ്ങനെ ഒരു ഓർബിറ്റലിൽ പരമാവധി എത്ര ഇലക്ട്രോൺസ് രണ്ട് ഇലക്ട്രോൺസ് ഒരു ഓർബിറ്റലിൽ പരമാവധി രണ്ട് ഇലക്ട്രോൺസ് ശരി നമുക്ക് നോക്കാം എസ് എന്ന സബ്ഷെല്ലിലെ എസ് എന്ന സബ്ഷൻ എസ് എന്ന സബ്ഷെല്ലിൽ വെറും ഒരു ഓർബിറ്റലേ ഉള്ളൂ എസ് എന്ന സബ്ഷെല്ലിൽ വെറും ഒരു ഓർബിറ്റലേ ഉള്ളൂ എന്നാ പിയിലാണെങ്കിലോ പിയിലാണെങ്കിൽ മൂന്ന് ഓർബിറ്റൽ ഉണ്ട് പിയില് മൂന്ന് ഓർബിറ്റൽ ഉണ്ട് ഡിയിൽ നോക്കാം ഡി ഡിയിലാണെങ്കിൽ അഞ്ച് ഓർബിറ്റൽ ഉണ്ട് ഡിയില് അഞ്ച് ഓർബിറ്റൽ ഉണ്ട് അങ്ങനെയാണെങ്കിൽ എഫിൽ എത്രയായിരിക്കും ആ അതെ ഒന്ന് മൂന്ന് അഞ്ച് കറക്റ്റ് ഏഴ് ഒന്ന് മൂന്ന് അഞ്ച് ഏഴ് അപ്പം നമുക്കറിയാം എസില് ഒരൊറ്റ ഓർബിറ്റൽ പിയില് മൂന്ന് ഓർബിറ്റൽ ഡിയില് അഞ്ച് ഓർബിറ്റൽ എഫില് ഏഴ് ഓർബിറ്റൽ ഞാൻ പറഞ്ഞില്ലേ ഒരു ഓർബിറ്റലില് രണ്ട് ഇലക്ട്രോൺസ് സോ എസിൽ എത്ര കൊള്ളു മാക്സിമം രണ്ട് ഇലക്ട്രോൺസ് ആർക്കുള്ളൂ എസില് കൊള്ളത്തുള്ളൂ ശരി പിയില് നോക്കാം മൊത്തം മൂന്ന് ഓർബിറ്റൽ ഒന്നിന് രണ്ടെണ്ണം അടുത്ത രണ്ടെണ്ണം പിന്നെ അടുത്ത രണ്ടെണ്ണം അപ്പൊ ഒന്ന് പിയില് എത്ര കൊള്ളു മാക്സിമം ആറ് ഇലക്ട്രോൺസ് കൊള്ളും പിയില് ആറ് ഇലക്ട്രോൺസ് കൊള്ളും ഡിയില് അങ്ങനെയാണെങ്കിലോ പത്ത് ഓർബിറ്റൽ അഞ്ചിന്റെ ഇരട്ടി പത്ത് ഓർബിറ്റൽ എഫിലാണെങ്കിലോ ഏഴ് ഏഴ് ടു പതിനാല് ഇലക്ട്രോൺസ് അപ്പൊ നോക്കണേ സബ്ഷെല്ലായ എസില് പരമാവധി രണ്ട് ഇലക്ട്രോൺസേ ഉൾക്കൊള്ളാൻ കഴിയത്തുള്ളൂ പിയിലാണെങ്കിലോ പരമാവധി ആറ് ഇലക്ട്രോൺസേ ഉൾക്കൊള്ളാൻ കഴിയത്തുള്ളൂ ഡിയിലാണെങ്കിലോ പരമാവധി പത്ത് ഇലക്ട്രോൺസേ ഉൾക്കൊള്ളാൻ കഴിയത്തുള്ളൂ എഫിൽ അതുപോലെ പതിനാല് ശരി നമ്മുടെ കെ ഇല്ലേക്ക് കെ സബ്ഷെൽ സോറി കെ ഷെല്ലില് ഒരൊറ്റ സബ്ഷെല്ലേ ഉള്ളൂ അതാണ് എസ് കെയില് ഒരൊറ്റ സബ്ഷെല്ലേ ഉള്ളൂ ആരാണ് എസ് എന്നാ എല്ലിലെ അടുത്ത സബ്ഷെല്ല് ഷെല്ല് എല്ലില് രണ്ട് സബ്ഷെല്ലുണ്ട് എസും പിയും കെയില് ആര് മാത്രം എസ് മാത്രം എല്ലിലാണെങ്കിലോ എസും പിയും എമ്മിലാണെങ്കിൽ എസ് പി ഡി എമ്മിലാണെങ്കിൽ എസ് പി ഡി എന്നിലാണെങ്കിലോ എസ് പി ഡി എഫ് ചുരുക്കി പറഞ്ഞ വേറെ ഒന്നും അല്ല ഒന്നാമത്തേല് ഒരെണ്ണം രണ്ടാമത്തേല് രണ്ടെണ്ണം മൂന്നാമത്തേല് മൂന്നെണ്ണം നാലാമത്തേല് നാലെണ്ണം ഓക്കെ ഞാൻ പറഞ്ഞു എസിൽ എത്ര മാക്സിമം കൊള്ളൂ രണ്ടെണ്ണം എല്ലു എസ് എല്ലിലാണെങ്കിൽ എസും പിയും ഉണ്ട് എസിൽ രണ്ട് പിയിൽ ആറ് സോ രണ്ടും ആറും എട്ട് ഇവിടെ നോക്ക് എമ്മില് എസ് പി ഡി എസ് എല് രണ്ട് പിയില് ആറ് ഡിയില് പത്ത് സോ പതിനെട്ട് അതുപോലെ എഫ് നോക്ക് അല്ല എന്നെ നോക്ക് എസ് പി ഡി എഫ് എല്ലാം കൂട്ടിയാൽ നമുക്ക് മുപ്പത്തിരണ്ട് കിട്ടും ഇങ്ങനെയാണ് നമ്മൾ നേരത്തെ എഴുതിയ രണ്ട് എട്ട് പതിനെട്ട് മുപ്പത്തിരണ്ട് ഓരോ ഷെല്ലില് പറയുന്നത് ശരി നമുക്ക് ഇനി ഒരു ഇലക്ട്രോണ് ഏത് ഷെല്ലിലാണ് ഇരിക്കണത് അല്ലെങ്കിൽ ഒരു ആറ്റത്തിന്റെ ഏത് ഷെല്ലിലാണ് ഇരിക്കണത് അല്ലെങ്കിൽ ഏത് സബ്ഷെല്ലിലാണ് ഇരിക്കണത് എന്നറിയാനായിട്ട് നമ്മളിത് എഴുതുന്ന ഒരു രീതിയുണ്ട് ആ രീതിയാണ് ഉദാഹരണത്തിന് വൺ എസ് ടു എന്ന് വെച്ചാ ഒന്നാമത്തെ ഷെല്ലില് എസ് സബ്ഷെല്ലില് രണ്ട് ഇലക്ട്രോൺ ഉദാഹരണമായി നോക്കാം ടു പി ഫോർ അതായത് രണ്ടാമത്തെ ഷെല്ലില് പി സബ്ഷെല്ലിലാണ് ഈ നാല് ഇലക്ട്രോൺ ഇരിക്കുന്നത് ഉദാഹരണം നോക്കാം ഫോർ എസ് ടു അതായത് നാലാമത്തെ ഷെല്ലില് എസ് സബ്ഷെല്ലിലാണ് ആ രണ്ട് ഇലക്ട്രോൺ ഇരിക്കുന്നത് ഓക്കെ ആണേ അതുപോലെ അതുപോലെയാണ് എന്ത് ചെയ്യണേ നമ്മൾ ഈ പറഞ്ഞ ഇലക്ട്രോൺസിനെ ഏത് ഷെല്ലിലാണ് അല്ലെങ്കിൽ ഏത് സബ്ഷെല്ലാണെന്ന് മനസ്സിലാക്കുന്നത് ശരി നമുക്കിത് എങ്ങനെ ഇലക്ട്രോൺ കോൺഫിഗറേഷൻ ചെയ്യാൻ നോക്കാം ഒരു ആറ്റം നമുക്ക് അതിനു മുമ്പ് നമ്മൾ ഈ ഇക്വേഷൻ കാണാൻ പഠിക്കണം വൺ എസ് ടു 2s2, 2p6, 3s2, 3p6, 4s2, 3d10. ഒരിക്കലും പറയേ 1s2, 2s2,
2p6 3s2 3p6 4s2 3d10 1s2 2s2 2p6 3s2 3p6 4s2 3d10 ഇത് കാണാ പഠിക്ക സ്കൂളിൽ നിങ്ങൾ പഠിപ്പിക്കുമ്പോൾ 1s 2s 2p 3s 3p 4s 3d ഇങ്ങനെ പഠിപ്പിക്കത്തുള്ളൂ ഞാൻ പിന്നെ എന്തുകൊണ്ട് അങ്ങനെ എഴുതിയെന്ന് എളുപ്പമാക്കാനാണ് ഒന്ന് നോക്കാം നമുക്ക് നേരെ എഴുതിയ 16 എടുക്കാം 16 നോക്കിയോണേ ഈ മുകളിൽ ഉള്ളത് എന്താണ് ഇലക്ട്രോൺസ് ആണ് താഴെ ഉള്ളത് ഷെല്ലുകളാണ് അക്ഷരങ്ങളൊക്കെ സബ്ഷെല്ലുകളാണ് നോക്കാം 1s2 രണ്ടെണ്ണമായി 2s2 രണ്ടെണ്ണം നാലായി 2p6 രണ്ട് നാല് പത്തായി നമുക്ക് എത്ര വേണം 16 വേണം 3s2 ഇപ്പൊ എത്രയായി 12 ആയി 3p6 വേണോ വേണ്ട കാരണം എന്താണ് 2 4 10 12 ആയി ഇനി എത്ര മതി 4 മതി 3p4 വേറെ നോക്കാം ഒരു ഉദാഹരണം 9 1s2 2s2 ഇപ്പൊ എത്രയായി 4 ആയി 2p6 എഴുതണോ വേണ്ട കാരണം എന്താ 2 2 4 ആയി ബാക്കി എത്ര മതി 5 മതി 2p5 നമുക്ക് നമുക്ക് 19 നോക്കാം 19 1s2 2s2 2p6 3s2 3p6 4s1 നമുക്ക് നോക്കാം എന്താണ് സംഭവിക്കണേന്ന് നോക്കാം ഇവിടെ നമുക്ക് ഒന്നാമത്തെ ഷെല്ലില് രണ്ട് ഇലക്ട്രോണേ ഉള്ളൂ രണ്ടാമത്തെ ഷെല്ലില് ഇതും രണ്ടാമത്തെ ഷെല്ലാണ് ഇതും രണ്ടാമത്തെ ഷെല്ലാണ് അല്ലേ അപ്പം 2 6 8 ഇവിടെ നോക്ക് 2 4 6 ഇവിടെ നോക്കാം ഒന്നാമത്തേല് 2 രണ്ടാമത്തേല് 7 ഇവിടെ നോക്കാം ഒന്നാമത്തേല് 2 രണ്ടാമത്തേല് 8 മൂന്നാമത്തേല് 8 നാലാമത്തേല് 1 ഇങ്ങനെയാണ് എന്ത് ചെയ്തത് ആ ഒരു എണ്ണം അപ്പുറത്ത് പോയത് ചുരുക്കി പറഞ്ഞ മൂന്നാമത്തെ ഡി ഫില്ല് ചെയ്യുന്നതിന് മുമ്പേ എന്ത് ചെയ്യും നാലാമത്തേന്റെ എസ് ഫില്ല് ചെയ്യും മൂന്നാമത്തേന്റെ ഡി ഫില്ല് ചെയ്യുന്നതിന് മുമ്പേ നാലാമത്തേന്റെ എസ് ഫില്ല് ചെയ്യും അതുകൊണ്ടാണ് ഇവിടെ എന്ത് സംഭവിച്ചേ ഇവിടെ നിന്ന് ഒരു ഇലക്ട്രോണ് അപ്പുറത്തോട്ട് ചാടിയത് ഓക്കെയാണ് ഇത് തന്നെയാണ് നമ്മൾ ഇത് എഴുതി നോക്കിയാലും ഇത് എഴുതി നോക്കിയാലും ഇങ്ങനെ തന്നെ വരും 1s2 2s2 2p6 3s2 3p6 4s2 എന്ന് വരും 2 8 2 എന്ന് വരും ഇങ്ങനെയാണ് എന്ത് സംഭവിക്കണേ ഈ പറഞ്ഞ ഇലക്ട്രോണ് അവിടെ ഉൾക്കൊള്ളുമായിരുന്നിട്ട് പോലും അപ്പുറത്ത് പോയത് കാരണം എന്താ ഷെല്ലിലല്ല ഉൾക്കൊള്ളുന്നത് എവിടെയാണ് സബ്ഷെല്ലിലാണ് എന്ത് ചെയ്യുന്നത് ഇലക്ട്രോൺസ് ഫില്ല് ചെയ്യുന്നേ ഇങ്ങനെ ഫില്ല് ചെയ്യുന്നതിനെ വിളിക്കുന്ന പേരാണ് സബ്ഷെൽ വൈസ് ഇലക്ട്രോണിക് കോൺഫിഗറേഷൻ എന്ത് പറയും സബ്ഷെൽ വൈസ് ഇലക്ട്രോണിക് കോൺഫിഗറേഷൻ നിങ്ങൾ 10th class സ്റ്റുഡൻസ് ആദ്യത്തെ 30 വരെ എഴുതാൻ പഠിച്ചിരിക്കണം ആദ്യത്തെ 30 വരെ എഴുതാൻ പഠിച്ചിരിക്കണം അതുകൊണ്ട് നിങ്ങളെ വീട്ടില് എന്ത് ചെയ്യണം ആദ്യത്തെ 30 വരെ എഴുതണം എഴുതുമ്പോ ഒരു കാര്യമുണ്ട് 24 ഉം 29 അഥവാ ക്രോമിയവും കോപ്പറും അതൊക്കെ ക്രോമിയവും കോപ്പറും ഈ ക്രോമിയത്തിനും കോപ്പറിനും ചെറിയ വ്യത്യാസമുണ്ട് നമുക്ക് നോക്കാം 24 ക്രോമിയം 1s2 2s2 2p6 3s2 3p6 4s2 ഇപ്പൊ എത്രയായി 4 10 12 18 20 ആയി അടുത്ത 3d 4 അല്ലേ അങ്ങനെയല്ലേ പറയേണ്ടത് ശരിക്കും പക്ഷേ ക്രോമിയത്തിന് ഒരു ചെറിയ വ്യത്യാസമുണ്ട് ഇവിടെ എന്താ അറിയാമോ 4s1 ആകും 4s1 ആകും 3d 5 ആകും എന്താണ് 4s1 ആകും 3d 5 ആകും അതുപോലെ 29 മറക്കരുത് അഥവാ കോപ്പർ 1s2 2s2 2p6 3s2 3p6 4s2 3d 9 വരണമായിരുന്നു അല്ലേ പക്ഷെ അങ്ങനെ വരില്ല എന്ത് പറയും 4s1 3d 10 എന്തായാലും 4s1 3d 10 അങ്ങനെ വരാനുള്ള കാരണം ഈ ഡിക്ക് ഫുള്ളി ഫിൽഡ് അല്ലെങ്കിൽ ഹാഫ് ഫിൽഡ് ആവാനാണ് ടെൻഡൻസി അല്ലെങ്കിൽ സ്റ്റെബിലിറ്റി കൂടുതൽ അതിനെ കുറിച്ച് ഞാൻ ഡി ബ്ലോക്ക് എടുക്കുമ്പോൾ പറഞ്ഞുതരാം കേട്ടോ ഡി ബ്ലോക്ക് എടുക്കുമ്പം ഇതിന്റെ കാരണം കൂടി പറഞ്ഞുതരാം അപ്പൊ ഇതും കൂടി ഇതും കൂടെ നോക്കി വേണം നിങ്ങൾ എന്ത് ചെയ്യാൻ ആദ്യത്തെ 30 ഫില്ല് ചെയ്യാൻ കേട്ടാ 24 എന്ത് സംഭവിക്കും 4s1 3d 5 ആകും 29 4s1 3d 10 ആകും ഓക്കെ ഇനി നമുക്ക് ചെയ്യേണ്ടത് ഈ പറഞ്ഞ
സബ്ഷെല്ലിനെ എല്ലാം കൂടെ നമുക്ക് എന്ത് ചെയ്യണം, ഒരു പീരിയോഡിക് ടേബിളിൽ കൊണ്ടുവരണം, ഒരു പീരിയോഡിക് ടേബിളിൽ കൊണ്ടുവരണം. നോക്കണേ, നമ്മളെ പീരിയോഡിക് ടേബിൾ ഏകദേശം ഇതുപോലെ ഇരിക്കണേ അല്ലേ, രണ്ട് ഭാഗം ഉയർന്നിട്ട് നടുക്ക് താഴ്ന്നിട്ട് പിന്നെ താഴെ അല്ലേ. അതിൽ ഒന്നും രണ്ടും ഇവിടെ, 3 മുതൽ 12 വരെ ഇവിടെ, 13 മുതൽ 18 വരെ ഇവിടെ, ലാൻഡിനോയിഡും ആക്റ്റിനോയിഡും ഇവിടെ അല്ലേ. അങ്ങനെ ടേബിൾ ഇരിക്കണേ, ഇങ്ങറ്റത്ത് ഒന്നും രണ്ടും, നടുക്ക് 3 മുതൽ 12 വരെ, അങ്ങറ്റത്ത് 13 മുതൽ 18 വരെ, ലാൻഡിനോയിഡ് ആക്റ്റിനോയിഡും താഴെ. ഈ ഒന്നും രണ്ടുമാണ് എസ് ബ്ലോക്ക്. ഒന്നും രണ്ടും എസ് ബ്ലോക്ക്, ഒന്നും രണ്ടും എസ് ബ്ലോക്ക്. 3 മുതൽ 12 വരെ ഡി ബ്ലോക്ക്, 3 മുതൽ 12 വരെ ഡി ബ്ലോക്ക്. 13 മുതൽ 18 വരെ പി ബ്ലോക്ക്, 13 മുതൽ 18 വരെ പി ബ്ലോക്ക്. ലാൻഡിന്റെ ഡാറ്റിനോട് ചേർത്ത് എഫ് ബ്ലോക്ക്. അപ്പൊ നോക്കിയാണേ, ഇങ്ങറ്റം എസ്, അങ്ങറ്റം പി, നടുക്ക് ഡി, താഴെ എഫ്. എന്നിട ഇങ്ങറ്റം എസ്, അങ്ങറ്റം പി, നടുക്ക് ഡി, താഴെ എഫ്. ഓക്കെ, ഇങ്ങനെയാണ് നമ്മളെ ടേബിൾ ഇരിക്കുന്നത്. ശരി, ഇനി എന്താണ് ഈ എസ് പി ഒക്കെ അറിയണ്ടേ? നോക്കാം, എസ് എന്ന് വെച്ചാൽ ഷാർപ്പ് ആണ്, ഷാർപ്പ്, ഷാർപ്പ്. എസ് എന്ന് വെച്ചാൽ ഷാർപ്പ്. പി പ്രിൻസിപ്പാൾ, പി പ്രിൻസിപ്പാൾ. ഡി ഡിഫ്യൂസ്, ഡി ഡിഫ്യൂസ്, ഡി ഡിഫ്യൂസ്. എഫ് ഫണ്ടമെന്റൽ, എഫ് ഫണ്ടമെന്റൽ. ഇതിന് ഷേപ്പും കൂടെ ഉണ്ട്, എസിന്റെ ഷേപ്പ്, അഥവാ അതിനകത്തുള്ള ഓർബിറ്റലിന്റെ ഷേപ്പ് സ്പിയർ ആണ്, എസിന്റെ ഷേപ്പ് സ്പിയർ ആണ്, പിയുടെ ഷേപ്പ് ഡംബൽ ആണ്. നമ്മൾ എടുക്കില്ല ഡംബൽ, ആ ഡംബൽ ആണ്. ഡിക്കും എഫിനും കോംപ്ലക്സ് സ്ട്രക്ചർ എന്ന് പഠിച്ചാൽ മതി. അപ്പം എസിന്റെ ഷേപ്പ് സ്പിയർ, പിയുടെ ഷേപ്പ് ഡംബൽ, ഡിയും എഫും കോംപ്ലക്സ് സ്ട്രക്ചർ. ഓക്കെ, ബാക്കി ഇനി ഇതിന്റെ ഇതിന്റെ നോട്ട്സ് ഞാൻ പാർട്ട് 1 നോട്ടായിട്ട് തരാം. ക്ലാസ് ഇഷ്ടപ്പെട്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ഷെയർ ചെയ്യുക. താങ്ക് യു.